UDF തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വടകരയിൽ ആവേശകരമായ തുടക്കം. വ്യാഴാഴ്ച വൈകുന്നേരം വടകര കോട്ടപ്പറമ്പിൽ നടന്ന തിരഞ്ഞെടുപ്പ് പൊതുയോഗം ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു. വടകര താലൂക്കിലെ വിവിധ നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾക്ക് ശേഷമാണ് രാത്രി 8 മണിയോടെ ഉമ്മൻചാണ്ടി വടകരയിൽ എത്തിച്ചേർന്നത്. മദ്യവർജനം മദ്യം ഉണ്ടായ കാലം മുതൽ നടന്നു വരുന്നതാണെന്നും നാട്ടിൽ മുഴുവൻ മദ്യം ഒഴുക്കിവിട്ടിട്ട് മദ്യവർജനം നടത്തിയിട്ട് കാര്യമില്ലെന്നും UDFന്റെ നയം മദ്യം ഘട്ടംഘട്ടമായി നിർത്തലാക്കുക എന്നതാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. മദ്യ നിരോധനമല്ല, മദ്യവർജനമാണ് വേണ്ടതെന്നുള്ള പ്രസ്താവന, അതിന്റെ പ്രാധാന്യം നമുക്ക് കാണാതിരിക്കാനൊക്കില്ല. മദ്യമുണ്ടായ കാലം മുതൽ മദ്യവർജനവുമുണ്ട്. ഇനി മദ്യം എന്നൊക്കെ ഉപയോഗിക്കുന്നു അന്നെല്ലാം മദ്യവർജനം എന്നുള്ളത് കാണും. മദ്യം നാട് മുഴുവൻ ഒഴുക്കിയിട്ട് മദ്യവർജനം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ബോധവൽക്കരണം വേണം. ഞാൻ പൂർണ്ണമായി യോജിക്കുക. മദ്യത്തിനെതിരെ, മയക്ക് മരുന്നിന് എതിരെ ശക്തമായ ബോധവൽക്കരണം വേണം. പക്ഷേ മദ്യത്തിന്റെ ലഭ്യത നമുക്ക് ക്രമേണ കുറച്ചുകൊണ്ടുവരാനും സാധിക്കണം. അക്രമ രാഷ്ട്രീയത്തിൽ നിന്നും CPM പിന്നോട്ട് പോകുന്നില്ലെന്നും TP ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് ശേഷം CPM അക്രമ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുമെന്നാണ് കരുതിയത്. എന്നാൽ അവർ കൊലപാതകങ്ങളും അക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അദ്ദേഹത്തെ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവർ, ഒരിക്കലും കേട്ടിട്ടില്ലാത്തവർ പോലും ആ കൊലപാതകത്തിന്റെ ഭീകര സ്വഭാവം മനസ്സിലാക്കി ശക്തിയായി പ്രതികരിച്ചു. അസിസ്റ്റ് പാർട്ടി അവിടം കണ്ടെങ്കിലും പാഠം പഠിക്കും എന്ന് ധരിച്ചു. പക്ഷെ പാഠം പഠിച്ചോ? അത് കഴിഞ്ഞിട്ടാണ് കണ്ണൂർ അരിയിൽ ചുക്കൂറിനെ കൊല ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എത്രയെത്ര കൊലപാതകം. ഇത് നമുക്ക് വേണോ? നമുക്ക് രാഷ്ട്രീയമാകാം, മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം. പക്ഷേ രാഷ്ട്രീയ പ്രതിയോഗികളെ കായികമായി കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി ഏതായാലും ആരായാലും അതിനെ കേരളം വെറുക്കുന്നു, തള്ളിക്കളയുന്നു എന്ന് പറയേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. വടകര കോട്ടപ്പുറമിൽ നടന്ന പൊതുയോഗത്തിൽ KP മോഹനൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, മനയത്ത് ചന്ദ്രൻ, CVത്സരൻ, CK മൊയ്തു, അഡ്വക്കേറ്റ് നാരായണൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. ഓൾ കേരള ഒപ്റ്റിക്കൽ അസോസിയേഷന്റെ ഒപ്റ്റിക് ഫെസ്റ്റ് 2016നോടനുബന്ധിച്ച് വടകര ഫരീദ ഒപ്റ്റിക്സിൽ നിന്ന് കണ്ണട വാങ്ങും, കൈ നിറയെ സമ്മാനങ്ങൾ നേടും. 40 ഹോം തിയേറ്ററുകൾ, 140 മിക്സർ ഗ്രൈൻഡറുകൾ, 280 പ്രഷർ കുക്കറുകൾ, 560 നോൺ സ്റ്റിക് തവ, 14 സ്പ്ലെൻഡർ പ്ലസ് ബൈക്കുകൾ, കൂടാതെ ബമ്പർ സമ്മാനമായി 3 ഹ്യുണ്ടായി ഇയോൺ കാറുകളും. ഇന്ന് തന്നെ വടകര ഫരീദ ഓപ്റ്റിക്സ് സന്ദർശിക്കും, നിങ്ങളുടെ സമ്മാനങ്ങൾ ഉറപ്പുവരുത്തും. ഫരീദ ഓപ്റ്റിക്സ് വടകര.